கதை சொல்லிட்டேன் சார். ഒന്ന് കുമ്പസരിച്ച് മനസ്സ് ശുദ്ധിയാക്കിയിട്ട് പോ. ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം. എന്താ കളി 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 കളി. സാറേ ജോർജേ, അരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. കളി കളി കളി. எவனுக்காவது பொண்டாட்டி குழந்தை குட்டின்னு சென்டிமெண்ட் கிட்டிபிட்டு இருந்தா அப்படியே ஓடி போயிடு. கொலை காட்ல இருக்க அவனை கொல்லாம விட மாட்டேன். இன்னொரு கதை சொல்லிட்டேன் சார். മാനത്തുള്ള ചെരുവിളക്കേ കീഴെ നിന്ന് ഞാൻ കണ്ടതല്ലേ, കാറു വന്നേ കോളേറ്റം വന്നേ, കാറ്റു വന്നേ പിന്നെ പറഞ്ഞേ, കുന്നും കടന്ന് ഞാനിങ്ങു വന്നേ, പിന്നെയും നോക്കുമ്പോൾ ഞാനങ്ങു പോയേ. കാടും കടന്ന് കടലും കടന്ന് ഞാനൊന്നു നോക്കുമ്പോൾ ഭൂമി കരഞ്ഞേ. നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. അതൊരു ജിന്നാണ് മകൻ. ഇത്രയും ഗ്ലാമറുള്ള ഡ്രൈവറോ? എന്ത് ചെയ്യാനാ മോളെ, അതായിരുന്നു വിധി. മോനെ ദിനേശ, അറിയാലോ, ഷീസ് വേറെ ലെവൽ ബ്രോ. കൈവെള്ളയിൽ കാലന്റെ കണക്കും ശരീരത്തിന് ലക്ഷ്യത്തിന്റെ വിലയുമിട്ടാ ഞാൻ ഇത്ര നാളും ജീവിച്ചു. മരണത്തിനും ജീവിതത്തിനും ഇടയിലെ ഡ്രപ്പീസ് കളിക്കാരനായിരുന്നു. அதுல உனக்கு கதை கேட்டு பழகிடுச்சு, எனக்கு கதை சொல்லியே பழகிடுச்சு. நான் கதை சொல்றேன், நீ கேளு. നീയൊക്കെ കളിച്ചത് ജഗത്താനോടാണ്. നാളത്തെ കൊച്ചിക്കാറ്റിന് നിന്റെയൊക്കെ ചോരയുടെ മണം ഉണ്ടാവും. മുന്തിരിപ്പൂവിൻ വർണ്ണജാലം, മാമലങ്കാട്ടിലെ മായാലോകം. तू बड़ी जच्चे, हाय हिलने नचे तू बड़ी जच्चे.
एक ठुमके पे 100 ताड़ियां हिले जब लग तेरा हिलती है बाड़ियां एक ठुमके पे 100 ताड़ियां हिले जब लक मेरा हिलती है बालियां एक ठुमके पे 100 ताड़ियां हिले जब लग तेरा हिलती है बाड़ियां 24 घंटे मुंडे रहंदे मेरे अगे पीछे जब हाय हिलते नचे ता तू बड़ी जचे हाय हिलते नचे ता तू बड़ी जचे तू बड़ी जचे पहली बात तो ये जो പബ്ലിക് റോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയിട്ട് ധിക്കാരം പറയുന്നു പറയും അതാ ശീലം താനായിട്ട് വിചാരിച്ച മാറ്റാനാവില്ല താനെന്താ ഭീഷണിപ്പെടുത്തുക സോമൻ ഉറപ്പിക്കാമോ എന്നാ സോമൻ മുടിയൊന്ന് നീട്ടി വളർത്തും SI സോമൻ പുള്ളയ്ക്ക് ചെരക്കാൻ ഈ കാരനെ കൊണ്ട് പോവുക ആരേക്കും ഞാനോ അതൊന്നും എന്റെ അല്ല പടച്ചോൻ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നാലും പുള്ളി മറക്കില്ലെന്ന് തോന്നുന്നു.